ഫോൺ കണ്ടത് മതി, ഇനി പോയി ഫ്ലോർ ക്ലീൻ ചെയ്. വീട്ടിലെ പണിയോ ചെയ്യത്തില്ല, പോയി ആ സ്കൂട്ടി ക്ലീൻ ചെയ്. സോ അതിനു വേണ്ടി ഞാൻ ഈ പ്രഷർ വാഷറിനെ മേടിച്ചു. ഇത് 1800 വാട്ട് ഹൈ പ്രഷറും കൊണ്ട് വന്നത് കാരണം എപ്പോഴേ തൊട്ടുള്ള ഡസ്റ്റിനെ, കോർണേഴ്സിൽ, ഇനി ഫ്ലോറിനെ എല്ലാം ഈസി ആയിട്ട് ക്ലീൻ ചെയ്യാം. പിന്നെ ഇതിനെ റൊട്ടേറ്റ് ചെയ്ത് മൾട്ടിപ്പിൾ ലെവൽസിൽ പ്രഷറിനെ അഡ്ജസ്റ്റ് ചെയ്യാം. ആൻഡ് ഈ ഫോം ബോട്ടിലിനെ അറ്റാച്ച് ചെയ്ത് ബൈക്ക്, കാർ എല്ലാം ഇങ്ങനെ ഈസി ആയിട്ട് ക്ലീൻ ചെയ്യാം. പിന്നെ ഈ ഇൻലെറ്റ് ഫിൽറ്ററിനെ യൂസ് ചെയ്ത് ടാപ്പിൽ മാത്രമല്ല ഡയറക്റ്റ് ആയിട്ട് ബക്കറ്റിൽ പ്ലേസ് ചെയ്ത് യൂസ് ചെയ്യാം. ഇപ്പൊ കണ്ടോ ഞാൻ എങ്ങനെ ക്ലീൻ ചെയ്തെന്ന്? നന്നായിട്ട് ക്ലീൻ ചെയ്തല്ലോ. ഇനി പോയ പാത്രം കൂടെ കഴുകി വെക്ക്. ഈ പ്രൊഡക്റ്റിന്റെ ലിങ്ക് ഞാൻ ബയോയിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്.